Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Sri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് ഉപദേശാമൃതം ശ്ലോകം 3 അല്ലെ. 2 ഉപദേശം നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതൊക്കെയാണ്, പറയാവോ? ഒരാൾ പറയോ? ഒന്നാമത്തെ ഉപദേശം എന്തായിരുന്നു? ഒന്നാമത്തത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ, എങ്ങനെയുള്ളവർക്കാണ് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ സാധിക്കുന്നത്. എന്താണ് പറഞ്ഞത്? വാചോവേഗം, മനസ്സോ ക്രോധവേഗം അല്ലെ, വാക്ക്, മനസ്സ്, ക്രോധം, ഇതിന്റെ ത്വരയെ നിയന്ത്രിക്കണം. പിന്നെ ജിഹ്വാവേഗം, ഉത്തരോപസ്ഥവേഗം അല്ലെ. ജിഹ്വ, പിന്നെ ഉദരം, ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ആൾക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളത്. അവർക്ക് ഭൂമിയിൽ എവിടെ നിന്നും ശിഷ്യരെ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ആണോ? മറന്നു എല്ലാവരും? ഇല്ല മാതാജി. ഓക്കെ. രണ്ടാമത്തിൽ എന്താ കണ്ടത് നമ്മള്? രണ്ടാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? അത്യാഹാരം, ഏതാണ്? ഏതൊക്കെയാണ്? എന്റെ നെറ്റ് പ്രോബ്ലം. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യം. ഏതൊക്കെയാണ്? അമിത ഭക്ഷണം, അനാവശ്യ സംസാരം, അമിത അധ്വാനം, പിന്നെ പാലിക്കാതിരിക്കുക, ലൗകിക ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം, ഇത്രയും കാര്യങ്ങൾ അല്ലെ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യ സംസാരം, പിന്നെ യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, പിന്നെന്താണ്? എന്താ പറയാ, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. ഇത് രണ്ടും എല്ലാവർക്കും മനസ്സിലായില്ലേ? നമ്മൾ ഡെയിലി ഓരോന്ന് പഠിച്ചത് ഇങ്ങനെ റിവൈസ് ചെയ്തിട്ട് അടുത്തേക്ക് കടക്കുള്ളൂ. അപ്പൊ എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോ നിങ്ങൾക്കത് ക്ലാസ് ഇപ്പൊ കഴിയുമ്പോഴേക്കും നമുക്കത് ഓർമ്മ വരും. അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. എന്നും എന്തായാലും ചോദിച്ചിട്ടാണ് അടുത്തേക്ക് പോകുന്നുണ്ടാവുക കേട്ടാ. അപ്പൊ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളാം. നമുക്ക് ഓർമ്മ വരും. പഠിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് അത് കിട്ടും, ഓരോ ശ്ലോകത്തിൽ എന്താ പറയുന്നെന്നുള്ളത്. അതിന് വേണ്ടിട്ട് ഇനി ഹരേ കൃഷ്ണ. ഇനി മൂന്നാമത്തെ. അപ്പൊ 1, 2 നമ്മൾ പറഞ്ഞു. ഒന്ന്, ഒരു വ്യക്തിക്ക് ഒരു ഗുരു ആവാനേണ്ട യോഗ്യതകൾ, അല്ലെങ്കിൽ എങ്ങനെയുള്ളവർക്കാണ് ശിഷ്യരെ സ്വീകരിക്കാനായിട്ട് സാധിക്കുക. രണ്ടാമത്തേല് നമ്മൾ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. ഇനി മൂന്നാമത്തെ ഉപദേശം പറയുന്നത് എന്താണ്? ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഭക്തിയെ നശിപ്പിക്കുന്നത് കണ്ടു. ഇനി ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് അടുത്തതിൽ പറയുന്നത്. ഏതാണ്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഹരേ കൃഷ്ണ. ഒരാൾ വായിക്കാവോ? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഉത്സാഹാത് നിശ്ചയാത് ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ എന്താ പറഞ്ഞത്? നമുക്ക് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ അല്ലെ. എന്താ പറഞ്ഞ? ഭക്തിയുടെ സേവനം പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങൾ. ഒന്ന്, ഉത്സാഹിയായിട്ടിരിക്കണം, വിശ്വാസത്തോടെ പ്രയത്നിക്കണം, ക്ഷമയോടെ ഇരിക്കണം, ശ്രവണം, കീർത്തനം, സ്മരണം, കേൾക്കുക, കീർത്തിക്കുക, കൃഷ്ണനെ സ്മരിക്കുക. അതായത്
ഭക്തിയുടെ സേവനത്തിന് നമ്മൾ എടുത്തിട്ടില്ലല്ലോ, ഇത് മൂന്നാമത്തെ അല്ലേ എന്ന് വരുന്നുള്ളൂ. ശ്രവണം, കീർത്തനം, സ്മരണം, കേൾക്കുക, കീർത്തിക്കുക, കൃഷ്ണനെ സ്മരിക്കുക, നിയാമക തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക, ഭക്തന്മാരല്ലാത്ത ജനങ്ങളുമായിട്ടുള്ള സഹവാസം ഉപേക്ഷിക്കുക, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. വിശുദ്ധ ഭക്തിയുടെ സേവനത്തിന് പൂർണ്ണ വിജയം ഉറപ്പുവരുത്തുന്ന 6 സംഗതികളാണ്. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന്, ഉത്സാഹം ഉണ്ടാവണം. നമ്മള് എപ്പോഴും ഉത്സാഹത്തോടെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്സാഹം ഉണ്ടാവുക, വിശ്വാസം ഉണ്ടാവുക, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, ക്ഷമയുണ്ടാവുക നമുക്ക്. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു: ഉത്സാഹം, വിശ്വാസം, ക്ഷമ. ഇത് 3 നമുക്ക് ഉണ്ടാവണം. പിന്നെ ഭക്തിയുടെ സേവനത്തിന് ഗുണകരമായിട്ടുള്ള അനുകൂലമായ രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുക. അപ്പൊ ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക, ഭക്തിയുടെ സേവനം പ്രോത്സാഹിപ്പിക്കാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. പിന്നെ പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. അപ്പൊ നമ്മളെക്കാളും മുന്നുള്ള ആചാര്യന്മാര്, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. പിന്നെന്താണ്? ായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള, ഭൗതികതയിൽ ജീവിക്കുന്നവരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. ഏതൊക്കെയാണ്? ഉത്സാഹം ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം, ക്ഷമ ഉണ്ടാവണം. പിന്നെ അത് ഈ 3 കാര്യങ്ങൾ ഉണ്ടാവണം: ഉത്സാഹം, വിശ്വാസം, ക്ഷമ. ഇത് 3 നമുക്ക് ഉണ്ടാവണം. പിന്നെ ഭക്തിയുടെ സേവനത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രവർത്തിക്കുക. പിന്നെ അഭക്തിന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക, പൂർവ്വാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഏതൊക്കെയാണ് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങള്? വിശ്വാസം, ക്ഷമ, ഭക്തരല്ലാത്ത ആൾക്കാരുമായിട്ടുള്ള സഹവാസം ഉപേക്ഷിക്കുക, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, 6 ആയിട്ടില്ല. ഭക്തിയുടെ സേവനത്തിന് ഗുണകരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക, പിന്നെ ഉത്സാഹം ഉണ്ടാവുക നമുക്ക്. മനസ്സിലായോ? ഇതില് കുറെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ എഴുതിയ പോലെ പറയുന്നവർ അങ്ങനെ ചിന്തിച്ചോളൂ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പറഞ്ഞാൽ മതി. അതാകുമ്പോ എളുപ്പമാണെന്ന് തോന്നുന്നു എനിക്ക്. ഒന്ന്, ഉത്സാഹം ഉണ്ടാവണം, ക്ഷമ ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. ഈ 3 കാര്യങ്ങൾ വേണം നമുക്ക്. ഭഗവാൻ ഉത്സാഹം ഉണ്ടാവുക, വിശ്വാസം ഉണ്ടാവുക, ക്ഷമ ഉണ്ടാവുക. പിന്നെ ഭക്തിയുടെ സേവനത്തിന് ഗുണകരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ. പിന്നെ കാലടികൾ പിന്തുടരുക. പിന്നെ ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. ഈ 6 കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്തിയുടെ പുരോഗതി ഉണ്ടാക്കുന്നത്, ഭക്തിയിലേക്ക് നയിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. ക്ലിയർ അല്ല എല്ലാവർക്കും? ഭാവാർത്ഥം: വൈകാരിക അഭ്യൂഹങ്ങളുടെയോ ഭാവനാപരമായ ആനന്ദത്തിന്റെയോ കാര്യമല്ല ഭക്തി സേവനം, അതിന്റെ സാരാംശ പ്രവർത്തനമാണ്. വൈകാരിക അഭ്യൂഹങ്ങളുടെയോ ഭാവനാപരമായ ആനന്ദത്തിന്റെയോ അല്ല, പ്രായോഗികമായ പ്രവർത്തനമാണ്. അതെന്താ പറഞ്ഞ? ഭക്തിയുടെ സേവനം ഒരു വൈകാരിക ഭാവനയോ സാങ്കല്പിക ആനന്ദത്തിന്റെയോ കാര്യമല്ല. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞ പോലെ തന്നെ വൈകാരികമായിട്ടുള്ള ഒരു ഭാവന അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടുള്ള കാര്യമോ അല്ല അത് എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം അത് എന്താണ് പറയണത്? അതൊരു സാരാംശ പ്രവർത്തനമാണെന്ന്. അതായത് അതാണ് അതിന്റെ കാതലായിട്ടുള്ള ഏറ്റവും ഈ പ്രവർത്തനം അത് എങ്ങനെയുള്ളതായിരിക്കണം? മെയിൻ ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ശ്രീല രൂപഗോസ്വാമി തന്റെ ഭക്തിരസാമൃത സിന്ധുവിൽ 1:11 ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശ്രീല രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അന്യാഭിലാഷിത ശൂന്യം, അന്യാഭിലാഷിത ഒരു അഭിലാഷങ്ങളും ഇല്ലാതെ എന്ത് ചെയ്യണം? നമ്മള് ജ്ഞാനകർമാദിനാവൃതം, നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനില് നമുക്ക് സേവനം ചെയ്യും. എങ്ങനെ? ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. എങ്ങനെയായിരിക്കണം? കൃഷ്ണൻ അനുകൂലമായിക്കൊണ്ട്, ഭഗവാൻ അനുകൂലമായിക്കൊണ്ട് നമ്മള് സേവനം ചെയ്യുക. അതാണ് ഭക്തിയിലത്തെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് പറയണം. അപ്പൊ രൂപഗോസ്വാമി പറയാണ് ഭക്തിരസാമൃത സിന്ധുവില് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഉത്തമ ഭക്തി പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുടെ സേവനമാണ്. അപ്പൊ ഉത്തമ ഭക്തി എന്ന് പറയുന്നത് പ്രീതി ഉളവാക്കുന്ന മട്ടില് ചെയ്യുന്ന
ഒരു ഭക്തിയുടെ സേവനമാണെന്ന് പറയാം. ഈ ഭക്തി സേവനം ഫലോദ്ദേശമില്ലാതെയും മറ്റെല്ലാ സ്വാർത്ഥ താല്പര്യത്തെയും ഇല്ലാതാക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തി പരിശീലനമാണ്. പരിശീലനം എന്നാൽ അതിൽ പ്രവർത്തനമുണ്ടെന്നർത്ഥം. കപടയോഗികളെ പോലെ അലസരായി ധ്യാനത്തിൽ ഇരിക്കുന്നതല്ല. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ എന്താണ്? പരിശീലനം ചെയ്യുക. പരിശീലനത്തിൽ എന്തുണ്ട്? പ്രവൃത്തി വരുന്നുണ്ട്. അത് പക്ഷെ എങ്ങനെയാവരുത്? കപടയോഗികളെ പോലെ അലസമായിട്ട് ധ്യാനത്തിൽ ഇരിക്കുന്ന പോലെ ആകാനായിട്ട് പാടില്ല. ഇനി ഈ ഭക്തി 9 തരത്തില് നമുക്ക് പറയാം. ഭക്തി സേവനം ഏതൊക്കെയാണ് പറയുന്നത്? 9 തരത്തില്. ഫസ്റ്റത്തെ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നാമം ദിവ്യപാദാനങ്ങൾ കേൾക്കുക. ഫസ്റ്റത്തെ ശ്രവണം. എന്താ പറയണത്? ഒന്നാമത്തെ ഭഗവാന്റെ നാമം ദിവ്യാപദാനങ്ങൾ കേൾക്കുക. അതിന് പറയണ ശ്രവണം. രണ്ടാമത്തത് ഭഗവാന്റെ അപദാനങ്ങളെ കീർത്തിക്കുക. അതാണ് കീർത്തനം. 2 ഭഗവാനെ സ്മരിക്കുക. അതാണ് സ്മരണം. പിന്നെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സേവിക്കുക. അത് പാദസേവനം. പിന്നെ ഭഗവാനെ അർച്ചിക്കുക, പൂജിക്കുക, അർച്ചനം. ഭഗവാനെ നമസ്കരിക്കുക, വന്ദനം. ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക, ദാസ്യം. പിന്നെ ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക, മൈത്രി ഭാവത്തിൽ ഏർപ്പെടുക, അത് സാഖ്യം. സാഖ്യം കഴിഞ്ഞാല് തന്നെ ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക, അതാണ് ആത്മസമർപ്പണം. അപ്പൊ ഭക്തി, നവവിധ ഭക്തി എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് എന്ന് പറയുന്നത് നവവിധ ഭക്തി എന്ന് പറയുന്നത്. 9 തരത്തില് നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. അത് ഏതൊക്കെയാണ്? ഇത് പഠിക്കേണ്ടത് നമ്മള് ഏതാണ്? കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഒന്ന് പറഞ്ഞ ഒരാള് 9 നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, മനനം, പാദസേവനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അർച്ചന കൂടിയിട്ടാ. വന്ദനം, ദാസ്യം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യം പഠിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം അന്വേഷിക്കുകയും അദ്ദേഹത്തിന് നിങ്ങൾക്ക് അറിവ് നൽകാൻ കഴിയും. ഇതെവിടെ പറയുന്നതാ? ഇത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ? 4:34 ശ്ലോകം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. അതിലെന്താ പറയുന്നത്? ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യം പഠിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം അന്വേഷിക്കുകയും വിനയപൂർവ്വം അന്വേഷിക്കുക. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് അറിവ് നൽകാൻ സാധിക്കും. കാരണം സത്യം കണ്ടെത്തിയിരിക്കുന്ന വ്യക്തിയായിരിക്കും ആര്? ആത്മീയ ഗുരു എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ 1ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആയിരിക്കണം ഒരു ഗുരു. അങ്ങനെ ഒരു ഗുരുവിനെ സത്യം കണ്ടെത്തിയിരിക്കുന്ന വ്യക്തിയായിരിക്കും. ആ ഗുരുവിനെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് സാധിക്കും. ഒരു ഗുരുവിന്റെ യോഗ്യതകൾ ഇപ്പൊ നമ്മൾ കണ്ടു അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അപ്പൊ ആ ഗുരുവിനെ നമ്മളെ മുന്നിലേക്ക് നയിക്കാനായിട്ടുള്ള കഴിവുണ്ടായിരിക്കും. മുണ്ടകോപനിഷത്തിൽ തത് വിജ്ഞാനാർത്ഥം സാകരം ഏവാദി ഗച്ഛേത്. നോക്കട്ടെ. മുണ്ടകോപനിഷത്തിൽ ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു. തത് വിജ്ഞാനാർത്ഥം സാ ഗുരു ഏവാഭി ഗച്ഛേത്. സാ ഗുരും ഏവാ, അവിടെ തെറ്റുണ്ട്. സാ ഗുരും ഏവാഭി ഗച്ഛേത്. ആ ദിവ്യ ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി സത്യവേദിയായ ഗുരുവിനെ സമീപിക്കണം. എന്താണ് പറഞ്ഞ? സത്യവേദിയായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള ജ്ഞാനം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ, സത്യം മനസ്സിലാക്കിയ ഒരു ഗുരുവിനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സമീപിക്കേണ്ടതെന്ന് പറയാണ്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങുന്നതിനുള്ള സന്ദർഭം ഉത്സാഹപൂർവ്വം ഏവരും സ്വീകരിക്കേണ്ടതാണ്. ഉത്സാഹമില്ലാതെ വിജയിക്കുവാൻ സാധ്യമല്ല. അപ്പൊ ഉത്സാഹത്തോടെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങാനായിട്ട് മടങ്ങുന്നതിനുള്ള സന്ദർഭം ഉത്സാഹപൂർവ്വം സ്വീകരിക്കണം. ഉത്സാഹമില്ലാതെ വിജയിക്കാനായിട്ട് സാധ്യമല്ല. കൃഷ്ണനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നും തന്നെ പ്രപഞ്ചത്തിലില്ല എന്ന് ഭഗവത്ഗീത 9:4 പറയുന്നു. അപ്പൊ ഭഗവത്ഗീത 9:4 എന്ന് പറയുന്നത് കൃഷ്ണനിൽ നിന്ന് വേർതിട്ട് നിൽക്കുന്ന ഒന്നും തന്നെ എവിടെ ഇല്ല? ഈ പ്രപഞ്ചത്തിലില്ല. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാനായിട്ട് ഒന്നിനൊന്ന് കണക്റ്റഡ് ആണ് എല്ലാതും. അപ്പൊ അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് വേർപെട്ട ഒന്നും ഈ ഭൗതിക പ്രപഞ്ചത്തിലില്ല. മായാതതമിതം സർവം ജഗദവ്യക്ത മൂർത്തിന മസ്സാനി സർവഭൂതാനി നാചാഹം ദേശു വസ്ഥിത.
മായാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നാചാഹം ദേശവസ്ഥിത. എന്റെ അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും എന്നിലുണ്ട്, പക്ഷെ ഞാൻ അവയിലെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഈ ഒരു അവ്യക്തമായ രൂപത്തില് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്? പക്ഷെ എന്നാൽ എന്താണ്, എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലാണ്, പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാം. ഒരു യഥാർത്ഥ ഭക്തൻ അറിയാം, ഒരു വസ്തുവും കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമല്ല എന്നും തന്മൂലം എല്ലാം കൃഷ്ണസേവനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും. അപ്പൊ എല്ലാ വസ്തുക്കളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഒരു വസ്തുവും ഭഗവാനിൽ നിന്ന് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനോ നിൽക്കാനോ കഴിയില്ല. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുള്ളത് ആർക്കറിയാം? ഒരു ഭക്തന് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തോടു കൂടി ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. അപ്പൊ ഉത്സാഹം എന്ന് പറഞ്ഞ എന്താ അർത്ഥാക്കുന്നത്? കൃഷ്ണാവബോധത്തോടു കൂടി ബുദ്ധിപൂർവം ചെയ്യുന്ന പ്രയത്നത്തിനെയാണ് നമ്മൾ എന്ത് പറയണത്? ഉത്സാഹം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി നമ്മൾ ബുദ്ധിപൂർവം പ്രവർത്തിക്കുക, ആ പ്രയത്നത്തെയാണ് ഉത്സാഹം എന്ന് പറയുന്നത്. എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തക്കവണ്ണം മാർഗങ്ങൾ സുഖപ്പെടുത്താൻ ഭക്തന്മാർക്കറിയാം. പ്രവർത്തനങ്ങൾ ക്ഷമയോടെ നിർവഹിക്കണം. കൃഷ്ണാവബോധത്തിൽ ഒരാൾ അക്ഷമനാകരുത്. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു തീർക്കണം. അപ്പൊ ഭഗവത് സേവന ഉത്സാഹം എന്ന് പറയും. എല്ലാ ഭഗവത് സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തക്ക വേണം മാർഗങ്ങൾ ശരിപ്പെടുത്താൻ ആർക്കറിയാം? ഭക്തന്മാർക്കറിയാം. പ്രവർത്തനങ്ങൾ ക്ഷമയോടെ നിർവഹിക്കണം. കൃഷ്ണാവബോധത്തിൽ ഒരാൾ അക്ഷമനാടില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വേണ്ട ഒരു ഗുണം എന്താണ്? നമുക്ക് ക്ഷമ ഉണ്ടായിരിക്കണം. നമുക്ക് ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു തീർക്കണം. അപ്പൊ ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സമർപ്പണ ഭാവത്തോട് നമ്മളത് ചെയ്തു തീർക്കേണ്ടത്. അപ്പൊ എപ്പോഴും എന്തുണ്ടാവണം? കൃഷ്ണാവബോധത്തില് ക്ഷമ അത്യാവശ്യമാണ്. ആത്മവിശ്വാസമുള്ളവനായിരിക്കണം. അവശ്യം രക്ഷിപ്പേ കൃഷ്ണ, കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കുകയും ഭക്തിപൂർവ്വം സേവന വിജയകരമായി നിർവഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞതാണ് വിശ്വാസം എന്ന് പറയുന്നതാണ് ആത്മാർപ്പണം ചെയ്യുക, അതായത് പൂർണ്ണമായ വിശ്വാസം. ആത്മവിശ്വാസം ഉണ്ടാവണം നമുക്ക്, പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അവശ്യം രക്ഷിപ്പേ കൃഷ്ണ, അതായത് നമുക്ക് ആവശ്യം വരുമ്പോൾ ഭഗവാൻ രക്ഷിക്കും എന്ന് പറയാണ്. കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കുകയും ഭക്തിപൂർവ്വം സേവനം വിജയകരമായി നിർവഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിശ്വാസം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആരും ആലസ്യം വെച്ച് പുലർത്തരുത്. കർമ്മപ്രവർത്തനത്തിൽ ഉത്സാഹിയായിരിക്കും. അപ്പൊ നമ്മൾ ഒരിക്കലും എന്താവാൻ പാടില്ല? ആലസ്യത്തിൽ നിൽക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഉത്സാഹിയായിട്ടിരിക്കണം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ 4 അടിസ്ഥാന നിയന്ത്രണ തത്വങ്ങളുണ്ട്. 4 യമനിയമങ്ങൾ അറിയാം നമുക്ക് ഏതൊക്കെയാണ്. അത് ഏതൊക്കെയാണ് 4 യമനിയമങ്ങള്? പറഞ്ഞോളൂ, ഏതൊക്കെയാണ് യമനിയമങ്ങൾ? ഏതൊക്കെയാണ്? വെളുത്തുള്ളി, ഉള്ളി, ചായ, കാപ്പി. ഫസ്റ്റ് ഏത്? മത്സ്യമാംസം, മുട്ട ഒഴിവാക്കുക, ചൂതുകളി ഒഴിവാക്കുക. പിന്നെ മദ്യസേവനം. പിന്നെന്താണ് ഒരെണ്ണം കൂടി പറഞ്ഞത്? സ്ത്രീകളുമായിട്ടുള്ള, അതായത് അവിഹിത ബന്ധങ്ങള് ഒഴിവാക്കുക അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് 4 യമനിയമങ്ങൾ. അവിഹിത ലൈംഗിക ബന്ധങ്ങൾ ഒഴിവാക്കുക, മാംസഭക്ഷണം ഒഴിവാക്കുക, കളിക്കുന്നതിൽ ഭക്തരെപ്പോഴും എങ്ങനെയായിരിക്കണം? ഉത്സാഹിയായിരിക്കണം. നമ്മൾ നിർബന്ധപൂർവ്വം ചെയ്യാതെ നമ്മളെ ഉത്സാഹത്തോടെ നമുക്കത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കണം. പിന്നെ ജപമാലയിൽ 16 മാല ജപിക്കുക എന്നത് യമനിയമങ്ങളിൽ ഒന്നാണ്. ഈ നിയന്ത്രണ പ്രവർത്തനങ്ങൾ വിശ്വസ്തയോടെയോ ഉത്സാഹത്തോടെയോ നിർവഹിക്കണം. ഇതിന് തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നു. അപ്പൊ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറഞ്ഞ എന്താണ്? നമ്മള് യമനിയമങ്ങൾ പാലിക്കുക. യമനിയമങ്ങള് വിശ്വസ്തയോടെ ഉത്സാഹത്തോടെ നിർവഹിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് എല്ലാ കർമ്മങ്ങളും നമ്മൾ എങ്ങനെ ചെയ്യണം? ഉത്സാഹത്തോടെ നിശ്ചയത്തോടെ പ്രവർത്തിക്കുക. അതിനെയാണ് തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നത്.
ഭക്തി സേവനത്തിൽ വിജയിക്കണമെങ്കിൽ ഒരാൾ ആഭികാമ്യമല്ലാത്ത ആളുകളുടെ സഹവാസം ഉപേക്ഷിക്കണം. കർമ്മികൾ, ജ്ഞാനികൾ, യോഗികൾ, അഭക്തർ എന്നിവരിൽ പെടും. അപ്പൊ ഭക്തിയിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തി ഇല്ലാത്തവരുടെ അല്ലെങ്കിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധമില്ലാത്തവരുടെ ആ സഹവാസം നമ്മൾ ഒഴിവാക്കണം. അതാരൊക്കെ വരും? കർമ്മികള്, ജ്ഞാനികള്, യോഗികള്, അഭക്തന്മാരൊക്കെ ഇതിൽ വരും. പിന്നെ കൽമഷമില്ലാത്ത കീർത്തന്മാരുടെ സമ്പർക്കത്തിൽ ജീവിക്കുകയും 6 ഗോസ്വാമിമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നമ്മൾ ജീവിക്കുക. പിന്നെ അത് മാത്രമല്ല 6 ഗോസ്വാമിമാര് പറഞ്ഞിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കണം. 6 ഗോസ്വാമിമാർ ആരൊക്കെയാണ്? സനാതന ഗോസ്വാമി, ശ്രീരൂപ ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഭട്ട ഗോസ്വാമി അല്ലെ? സനതൊക്കെയാണ് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി അല്ലെ? ഈ 6 പേര്. ഈ 6 പേരാണ് ഷഡ്ഗോസ്വാമിമാരെന്ന് പറയുന്നത്. ഈ ഷഡ്ഗോസ്വാമിമാര് നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ എന്ത് ചെയ്യണം? ഭക്തന്മാരെപ്പോഴും അനുഷ്ഠിക്കേണ്ടതാണ്. ഭക്തന്മാരെല്ലാം പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭഗവത് പാരായണ, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? രാവിലെ 4 മണിക്ക് മംഗളാരതിയിൽ പങ്കെടുക്കണം. ഉത്സാഹം, ക്ഷമ, വിശ്വാസം ഇവ ഉണ്ടാവുക, അഭക്ത സംഘം ഒഴിവാക്കുക, യമനിയമങ്ങൾ അനുസരിക്കാതിരിക്കുക. രൂപഗോസ്വാമിയുടെ ഈ നിർദ്ദേശം അനുസരിച്ചാൽ ഭക്തി സേവനത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. കാമ്യകർമ്മം, ദാർശനിക ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം, യോഗ സിദ്ധി ആഗ്രഹിക്കുക ഇവ ഭക്തി സേവനത്തിന് വിപരീതമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കാമ്യകർമ്മങ്ങള് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, അതാണ് കാമ്യകർമ്മങ്ങള്. ദാർശനിക ജ്ഞാന സമ്പാദനം, പിന്നെ ഭൗതിക സമ്പാദനം, യോഗസിദ്ധി, ഇതൊക്കെ നമ്മൾ എന്ത് സംഭവിക്കുകയാണ് ചെയ്യുന്നത്? ഇതൊക്കെ ഭക്തിയുടെ ഭക്തി സേവനത്തിന്റെ വിപരീതമാണ്. അത്തരം പ്രവർത്തനങ്ങള് നമ്മൾ ഒഴിവാക്കേണ്ടതാണെന്ന് പറയണം. ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. മറ്റു മാർഗത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മെ അസ്വസ്ഥരാക്കിയുള്ളൂ. അപ്പൊ ഭക്തി മാർഗത്തിൽ മുന്നേറങ്ങി നമ്മൾ എന്ത് ചെയ്യണം? പരിപൂർണ ശ്രദ്ധയോടെ നമ്മൾ ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്താനായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. ഈ പ്രായത്തിൽ നാശമോ ഹാനിയോ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മാർഗത്തിൽ അല്പമെങ്കിലും പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്ന് സാധകനെ രക്ഷിക്കും. അപ്പോ ഈ പ്രായത്തിൽ നമുക്ക് എന്ത് സംഭവിക്കില്ല? നാശോ ഹാനിയോ ഒന്നും സംഭവിക്കില്ല. ഇതിൽ ചെറിയൊരു പരിശ്രമം ഉണ്ടായാൽ തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. പതനം സംഭവിച്ച ഭക്തന് അടുത്ത ജന്മത്തിൽ താൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഭക്തി സേവനം തുടങ്ങാനായിട്ട് സാധിക്കും. നല്ല ഗുണങ്ങൾ ഒരു ഭക്തനിൽ അനായാസനം വന്നു ചേരുന്ന ഒരു ബാഹ്യമായ പ്രവർത്തനത്തിന്റെയും ആവശ്യമില്ല. ശുദ്ധഭക്തി ശീലിക്കുന്ന ഒരുവനിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോ പതനം സംഭവിച്ച ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്? പതനം സംഭവിച്ച വീഴ്ച പറ്റുക. നമ്മള് കൃഷ്ണാബോധത്തിലേക്ക് വന്ന് കുറെ നാള് നാമം ജപിച്ചു, പിന്നെ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അടുത്ത ജന്മത്തിൽ അത് മുഴുവനാക്കാനായിട്ട് സാധിക്കും. എവിടെയാണോ നമ്മൾ നിർത്തിയിട്ടുള്ളത് അവിടെ നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ അടുത്ത ജന്മത്തിൽ നമുക്കിപ്പോ ഇവിടെ നമ്മൾ 10 വരെ പഠിച്ചു കഴിഞ്ഞാൽ 11 തൊട്ട് അവിടെ പഠിച്ചാൽ മതി. പക്ഷെ നമ്മള് ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ്? നമ്മളിപ്പോ ഒരു ഡിഗ്രി എടുത്തു, MBBS പഠിച്ചു, നമ്മൾ സർട്ടിഫിക്കറ്റ് മേടിച്ചു, ഡോക്ടറായി. നമ്മൾ അടുത്ത ജന്മത്തിൽ വരുമ്പോ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് പറ്റുമോ? നമുക്ക് അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. നമ്മൾ ഒന്നുമല്ലേ തുടങ്ങണം അല്ലെ? നമ്മൾ രണ്ടാമത് പഠിച്ചു തുടങ്ങണം. പക്ഷെ ഭക്തി അങ്ങനെയല്ല. ഭക്തി എങ്ങനെയാണ്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ? ഭക്തി എങ്ങനെയാണ്? നമ്മൾ എവിടെ നിന്നാണ് നിർത്തിയത് അടുത്ത ജന്മത്തിൽ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. നല്ല ഗുണങ്ങൾ ഒരു ഭക്തനിൽ അനായാസനം വന്നു ചേരുന്ന ഒരു ബാഹ്യ പ്രവർത്തനത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഇവിടെ പിന്നെന്താ പറഞ്ഞത്? നമ്മള് നല്ല ഗുണങ്ങൾ ഒരു ഭക്തനില് തന്നെത്താനെ വന്നു ചേരും. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല നല്ല ഗുണങ്ങൾ നമ്മളിൽ വന്നു ചേരും. പിന്നെ അവിടെ ഒരു സേവനം ചെയ്യേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ഒരു ബാഹ്യ പ്രവർത്തനത്തിന്റെയോ സേവനത്തിന്റെയോ ആവശ്യം വരുന്നില്ല.
ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെല്ലാവരും എങ്ങനെയുള്ളവരാണ്? അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയായിട്ടുള്ള, അതായത് രണ്ട് ശക്തികൾ ഭഗവാന്റെ ഏതൊക്കെയാണ്? യോഗമായയും മഹാമായയും. ഭഗവാന്റെ യോഗമായയാണ് ഭക്തന്മാരെ സംരക്ഷിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ യോഗമായ അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്താണ്? അങ്ങനെ ഇരിക്കുന്നവർ, അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിൽ ഇരിക്കുന്നവരാണ് അവര്. ഭഗവാനെ ആരാധിക്കുന്നവര്, ഭഗവാന്റെ ഭക്തന്മാര് എപ്പോഴും മഹത് വ്യക്തികള്. അവരെപ്പോഴും ആരുടെ സംരക്ഷണത്തിലായിരിക്കും? രാധാറാണിയുടെ സംരക്ഷണത്തിലായിരിക്കും. നമ്മൾ ആരുടെ സംരക്ഷണത്തിലാണ്? നമ്മള് മഹാമായയുടെ സംരക്ഷണത്തിൽ, അതായത് ദുർഗാദേവിയുടെ സംരക്ഷണത്തിലാണ് ഇരിക്കുന്നത്. കാരണം നമ്മൾ ശാരീരിക ബോധത്തിലുള്ളതാണ് അല്ലെ, നമ്മൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്നും പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ സംരക്ഷിക്കുന്നവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ്, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്വ കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭക്തിക്ക് അനുയോജ്യമായ യമനിയമങ്ങൾ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയായാൽ ഭക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഉത്സാഹം കൊണ്ടും വിശ്വാസം കൊണ്ടും ധൈര്യം കൊണ്ടും നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭക്തി മാർഗത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻസ് നോക്കാം. ഭക്തിയിൽ മുന്നേറാൻ വേണ്ട 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്സാഹം, വിശ്വാസം, ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുക, ഭക്തിയില്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുക, പൂർവാചാര്യന്മാരുടെ കാലടികൾ ഭക്തിയുടെ സേവനം ചെയ്യുക. അപ്പൊ പറഞ്ഞ 6 കാര്യങ്ങൾ: ഉത്സാഹം വേണം, വിശ്വാസം വേണം, ക്ഷമ വേണം, പിന്നെ ഭക്തിയുടെ സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനത്തിന് അനുഗുണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, ആചാര്യന്മാരുടെ കാലുകൾപ്പാടുകൾ പിന്തുടരുക, പിന്നെ ഭൗതികമായിട്ടുള്ള അഭൗതികമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. രൂപഗോസ്വാമിയുടെ ഭക്തിയുടെ സേവനത്തെ പറ്റി ഭക്തിയുടെ സമൃദ്ധിയിൽ എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞു, ഏതാണ്? അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനോ ശീലനം ഭക്തിരുത്തമ. അപ്പൊ അതെങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞാൽ ഭഗവാന് അനുകൂലമായിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മള് ഭക്തിയുടെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. പരമപുരുഷനായ ശ്രീകൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്ന് ഭഗവാൻ പ്രീതി ഉളവാക്കുന്ന മട്ട് ചെയ്യുന്ന ഭക്തിയുടെ സേവനമാണ്. ഈ സേവനം എങ്ങനെയായിരിക്കണം? അപ്പൊ ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം? അകളങ്കമായ ഉത്തമ ഭക്തി ഭാവം, ആ ഭാവത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാകരുത്. അതിൽ കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ സ്വാർത്ഥ അഭിലാഷങ്ങൾക്കോ എന്തില്ല? അവകാശമില്ല. അപ്പൊ നമ്മൾ ഒന്നുകിൽ ശ്ലോകം എഴുതുക, അല്ലെങ്കിൽ ഇതിന്റെ മീനിങ് നമുക്ക് അറിയുന്ന പോലെ നമ്മൾ എഴുതി വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ബുക്കിലുള്ളത് എഴുതണ്ട, നമുക്ക് അറിയുന്ന പോലെ പറഞ്ഞാൽ മതി. അതായത് നമുക്ക് ഇത്രേ ഉള്ളൂ: അന്യ അഭിലാഷിത ശൂന്യം, വേറൊരു അഭിലാഷവും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് അനുകൂലമായിട്ട് നമ്മൾ സേവനം ചെയ്യുക. അതാണ് എന്തിനു പറയുന്നത്? ഈ ഭക്തിരസാമൃതത്തിലെ ഈ ശ്ലോകം. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, വിഷ്ണു സ്മരണം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, സേവനം, അർച്ചന, വന്യം, ദാസ്യം, സഖ്യം, പാദസേവനം, ആത്മനിവേദനം.
ഭഗവത്ഗീത 4:34 ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്ന ശ്രവണത്തെ കുറിച്ച്? എന്താ പറഞ്ഞ? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന അതായത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? തദ്വിധി പ്രണിപാതേന, ഒരു ഗുരുവിനെ കണ്ട് ആ ഗുരുവിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. പിന്നെ സത്യത്തെ കുറിച്ച് അറിഞ്ഞ വ്യക്തിയായത് കൊണ്ട് നമുക്ക് ആ ജ്ഞാനം നൽകാനായിട്ട് ആർക്ക് സാധിക്കും? ഗുരുവിന് സാധിക്കും എന്ന് കണ്ടു. പിന്നെന്താ പറഞ്ഞത്? ഉത്സാഹം അല്ല, ഇത് ഭക്തിയോഗം എത്തണമെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം? നമ്മളെപ്പോഴും ഉത്സാഹത്തില് നിൽക്കണം. ഉത്സാഹം എന്തുകൊണ്ട് അർത്ഥം ആക്കുന്നത്? എന്താണ് ഉത്സാഹം? കൃഷ്ണാവബോധത്തോടെ നടത്തുന്ന പ്രയത്നം. എന്ത്? കൃഷ്ണാവബോധത്തോടെ ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നം. കൃഷ്ണാവ്